never go say, I'm proud to be black, I'm proud to be this. No, I'm just a human being. And some people, they didn't understand. Why did you say the black guy? Why, when you mention a black guy, you have to say this black guy. റേസിസം അഥവാ വർഗീയത എന്നത് ഫുട്ബോളിൽ അത്ര പുതുമയുള്ള ഒരു കാര്യമൊന്നുമല്ല. ആരാധകരിൽ നിന്നുമുള്ള വർഗീയതയ്ക്കിരയായ പല ഫുട്ബോളേഴ്സിനെയും നമുക്കറിയാവുന്നതാണ്. പക്ഷെ മെജോറിറ്റി ക്ലബുകളിലെയും ആരാധകർ ഒരു തരത്തിലും റേസിസത്തെ അനുകൂലിക്കുന്ന ആളുകളല്ല. പക്ഷെ ചില ഗ്രൂപ്പുകളിൽപ്പെട്ട ആളുകളാണ് വർഗീയത പറയാൻ വേണ്ടി മാത്രം അവരുടെ ശബ്ദമുയർത്തുന്നത്. അത്തരത്തിൽ റേസിസത്തെ വളരെ വലിയ തരത്തിൽ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അനുകൂലിക്കുന്ന കുറച്ച് ആരാധകരെ കുറിച്ച് മാത്രമല്ല, മറിച്ച് അതിനെ ഒരു അലങ്കാരമായി കൊണ്ടു നടക്കുന്ന വളരെ പൊളിറ്റിക്കലായ ഒരു ക്ലബിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഹിയർ വി ആർ, വി ആർ ദ മോസ്റ്റ് റേസിസ്റ്റ് ടീം ഇൻ ദ കൺട്രി. ബെയ്റ്റാർ ജെറുസലേം എന്ന ഇസ്രായേലിയൻ ക്ലബിന്റെ ആരാധകർ സ്റ്റേഡിയത്തിൽ നിരന്തരമായി ഉന്നയിക്കുന്ന വാക്കുകളാണിത്. അതായത് വളരെ പ്രൗഢിയോടുകൂടിയാണ് ബെയ്റ്റാർ ആരാധകർ ഇത്തരത്തിലുള്ള ചാൻറ്റുകൾ സ്റ്റേഡിയത്തിൽ മുഴക്കാറുള്ളത്. ബെയ്റ്റാർ ജെറുസലേം എന്ന ക്ലബ് എത്രത്തോളം പൊളിറ്റിക്കലാണ് എന്നതിനുള്ള വളരെ ഉത്തമമായ ഉദാഹരണമാണ് ഇത്. വർഷം 1936 ഇസ്രായേലി മൂവ്മെന്റിന്റെ ഭാഗമായി രൂപീകൃതമായ ക്ലബ് അവരുടെ പൊളിറ്റിക്സിനെ മുൻനിർത്തിക്കൊണ്ടായിരുന്നു തീരുമാനങ്ങൾ എടുത്തിരുന്നത്. ക്ലബിന്റെ രാഷ്ട്രീയത്തെയും ട്രഡീഷനെയും ഒരു തരത്തിലും മാറ്റാൻ അവർ തയ്യാറായിരുന്നില്ല. ഇസ്രായേലും അറേബ്യൻസും തമ്മിൽ നടന്നിരുന്ന വർഷങ്ങൾ നീണ്ട യുദ്ധത്തെക്കുറിച്ച് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. എന്നാൽ ഈ ഘട്ടങ്ങൾക്ക് ശേഷം പ്രധാനമായും ജൂയിഷ് പോപ്പുലേഷൻ വർദ്ധിച്ചതോടുകൂടി വളരെയധികം മാറ്റങ്ങൾ ഇസ്രായേലിയൻ ഫുട്ബോളിനും സംഭവിച്ചിരുന്നു. തലസ്ഥാനമായ ജെറുസലേമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ലബുകളിൽ ഒന്നായിരുന്നു ബെയ്റ്റാർ ജെറുസലേം. ക്ലബ്ബ് സ്ഥാപിതമായ വർഷം മുതൽക്കേ മുസ്ലിം പ്ലെയേഴ്സിനെ സൈൻ ചെയ്യാൻ വളരെയധികം മടി കാണിച്ചിരുന്ന ഒരു ക്ലബ്ബായിരുന്നു ബെയ്റ്റാർ. 1989, 1999 എന്നീ വർഷങ്ങളിൽ രണ്ട് മുസ്ലിം താരങ്ങൾ ക്ലബിൽ വന്നിരുന്നുവെങ്കിലും അന്നത് അത്ര വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നില്ല. മാത്രമല്ല ഇത്തരം സംഭവങ്ങൾക്ക് അന്നത്ര മീഡിയ കവറേജും ലഭിച്ചിരുന്നില്ല. പക്ഷെ വർഷം 2013 കാര്യങ്ങളെല്ലാം എന്നേക്കുമായി മാറിമറിഞ്ഞു. ക്ലബിന്റെ അന്നത്തെ ഓണറായ ആർക്കാഡി ഗൈഡമാക് റഷ്യൻ പ്രീമിയർ ലീഗ് ക്ലബായ ടെറക് ഗ്രോസ്നിയിൽ നിന്നും തീർത്തും സർപ്രൈസിംഗ് ആയ രീതിയിൽ രണ്ട് മുസ്ലിം താരങ്ങളെ സൈൻ ചെയ്യാൻ തയ്യാറായി. സ്വാഭാവികമായും ഇത് ബെയ്റ്റാർ സപ്പോർട്ടേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒരിക്കലും മനസ്സിൽ പോലും ചിന്തിക്കാത്ത ഒരു കാര്യമായിരുന്നു. കളിക്കാരായ സബ്രയിൽ കാഡിയേവിന്റെയും സെഡയേവിന്റെയും സൈനിങ്ങിനെ കുറിച്ച് അന്നത്തെ ഓണർ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: കാലങ്ങളായി ക്ലബിനെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന വർഗീയതയെ അവസാനിപ്പിക്കുക എന്നതും ഞങ്ങളുടെ നിലവിലെ ഉദ്ദേശമാണ്. പക്ഷേ ഫ്രഞ്ച് ഇസ്രായേലി ബിസിനസ്മാനായ ഓണറുടെ വാക്കുകൾ യഥാർത്ഥത്തിൽ ബെയ്റ്റാർ ആരാധകരെ ചൊടിപ്പിച്ച ഒന്നായിരുന്നു. സൈൻ ചെയ്ത രണ്ട് താരങ്ങളും അവരുടെ ആദ്യ ട്രെയിനിങ് സെഷനിലേക്ക് വന്നപ്പോൾ തന്നെ വളരെ മോശമായ ചാൻറ്റുകൾ ആരാധകരിൽ നിന്നും ഉയർന്നിരുന്നു. ഒരു തരത്തിൽ ഇസ്രായേലിയൻ ഫുട്ബോൾ അന്നേ വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു റേസിസ്റ്റ് ക്യാമ്പയിനായിരുന്നു അത്. നിരന്തരമായ റേസിസ്റ്റ് ചാൻറ്റുകൾ തൻ്റെ ചെവികളിൽ മുഴങ്ങുന്നത് ആ രണ്ട് കളിക്കാരെയും സംബന്ധിച്ച് അവർക്ക് ലഭിക്കാവുന്ന ഏറ്റവും മോശം അനുഭവമായിരുന്നു. അതും നിർഭാഗ്യവശാൽ തൻ്റെ സ്വന്തം ആരാധകരിൽ നിന്ന്. എന്നാൽ തീർത്തും വ്യത്യസ്തമായ കാര്യങ്ങൾ പിന്നീടാണ് അരങ്ങേറിയത്. വർഷം 2014 മാർച്ചിൽ മക്കാബി നെറ്റന്യയുമായി ഒരു മത്സരം സ്വന്തം തട്ടകമായ ടെഡി സ്റ്റേഡിയത്തിൽ ബെയ്റ്റാർ കളിക്കുകയുണ്ടായി. സമനിലയിൽ പോയിരുന്ന മത്സരത്തിന്റെ 47-ാം മിനിറ്റിൽ താനൊരു മുസ്ലിമായതിന്റെ പേരിൽ സ്വന്തം ആരാധകരാൽ വിമർശിക്കപ്പെട്ട സെഡയോ ടീമിന്റെ നിർണായക ഗോൾ കണ്ടെത്തി. എന്നാൽ ടീമിനു വേണ്ടിയുള്ള തന്റെ ആദ്യ ഗോൾ നേടിയതോടുകൂടി തന്നോട് ബെയ്റ്റാർ ആരാധകർ പൊറുക്കുമെന്ന് കരുതിയ നിങ്ങൾക്ക് തെറ്റി. ഈവൻ ജെറുസലേമിലെ കമന്റേറ്റേഴ്സിന് വരെ സെഡയവിന്റെ ഈ ഒരു ഗോൾ നേട്ടം യഥാർത്ഥത്തിൽ ആരാധകർക്കിടയിൽ തന്നോടുള്ള പക വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. തന്റെ ടീമിനു വേണ്ടി ഒരു മുസ്ലിം പ്ലെയർ ഗോൾ നേടിയത് അവർ മറ്റൊരു തരത്തിലായിരുന്നു വ്യാഖ്യാനിച്ചത്. സ്റ്റേഡിയത്തിലെ ഒരു വശത്തെ ആളുകൾ മുഴുവൻ അതിന്റെ പ്രതിഷേധമായി മത്സരമധ്യേ സ്റ്റേഡിയത്തിന് പുറത്തേക്ക് നടന്നു. ഇസ്രായേലിയൻ ഫുട്ബോളിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള വളരെ വ്യത്യസ്തമായ ഒരു സംഭവം അരങ്ങേറുന്നത്. റഷ്യൻ സ്ട്രൈക്കറെ സംബന്ധിച്ചിടത്തോളം അത് തന്റെ കരിയറിലെ തന്നെ ഏറ്റവും മോശം അനുഭവമായിരുന്നു. ഗ്രോസ്നിയിൽ നിന്നും ലോൺ അടിസ്ഥാനത്തിൽ വന്ന താരം വെറും ഒരു വർഷത്തിന് ശേഷം മറ്റൊരു ക്ലബിലേക്ക് ചേക്കേറുകയായിരുന്നു. തനിക്കൊപ്പം ക്ലബിൽ സൈൻ ചെയ്തിരുന്ന കാഡിയേവും അതേ തീരുമാനമായിരുന്നു എടുത്തത്. ബെയ്റ്റാർ ജെറുസലേം എന്ന ക്ലബിൽ പിന്നീട് ഓണർഷിപ്പ് മാറ്റങ്ങൾ നിരന്തരമായി സംഭവിച്ചുകൊണ്ടേയിരുന്നു. 2020 ഡിസംബറിൽ അബുദാബി റൂളിംഗ് ഫാമിലിയിലെ ഒരു മെമ്പറായ ഷെയ്ഖ് ഹമാൽ ബിൻ ഖലീഫ ക്ലബ്ബ് വാങ്ങിയതോടുകൂടി ഫാൻസിന്റെ ഭാഗത്തുനിന്നും മറ്റു വിമർശനങ്ങളും പൊട്ടിത്തെറികളും സംഭവിച്ചിരുന്നു. പിന്നീട് ഇസ്രായേലിയൻ കോ ഓണറായ മോഷെ ഹോഗെ ക്ലബ് ഏറ്റെടുത്തിരുന്നുവെങ്കിലും ഈ ഒരു ഓണർഷിപ്പ് വളരെ കോൺട്രവേഴ്സി നിറഞ്ഞതായിരുന്നു. ഫുട്ബോളിലെ വർഗീയതയുമായി മുദ്രകുത്തപ്പെട്ട പല ക്ലബ്ബുകളും ഉണ്ടായിരുന്നുവെങ്കിലും ക്ലബ് രാഷ്ട്രീയം എന്താണെന്ന് വളരെ വ്യക്തമായി ലോകത്തിന് കാട്ടിത്തന്ന ക്ലബ്ബാണ് ബെയ്റ്റാർ ജെറുസലേം. ഈ ഒരു കണ്ടന്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ് താഴെ കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ഫുട്ബോൾ സ്റ്റോറീസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് താങ്ക്സ് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ.